ഫ്രീസൺ ട്രാവൽ വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്നാറിലെ ലക്കം വാട്ടർഫാൾസിലാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇവിടേക്കുള്ള എൻട്രി ഫീസ് എന്ന് പറയുന്നത് 50 രൂപയാണ്. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് സമയം. ഇവിടെ ട്രക്കിംഗ് സൗകര്യമുണ്ട്. അത് ഒരാൾക്ക് 100 രൂപ മറ്റും വരുന്നുണ്ട്. 100 മീറ്റർ നടന്നാലാണ് ലക്കം വാട്ടർഫാൾസിലേക്ക് എത്തുക. അപ്പം നമുക്ക് എന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റെപ്പ് കയറിയിട്ട് മേപ്പോട്ട് പോയി നോക്കി നോക്കാം. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ മറയൂരിനടുത്തുള്ള സ്ഥലമാണ് നമ്മുടെ ലക്കം വാട്ടർഫാൾസ്. അതായത് ഏകദേശം മൂന്നാറിൽ നിന്നും 24 കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആനമുടി മലനിരകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന ഏറ്റവും ശുദ്ധമായ ജലമാണ് ഈ വെള്ളച്ചാട്ടത്തിനെ സമ്പന്നമാക്കുന്നത്. ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ ഇങ്ങനെ ചാടി വരുന്നുണ്ട്. നടപ്പാത എല്ലാം നല്ല ടൈലിട്ട് വിരിച്ച് ഭംഗിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ വേഗത എപ്പോൾ ആണെങ്കിലും കൂടാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. ഈ വെള്ളച്ചാട്ടം ഇരവികുളം നാഷണൽ പാർക്കിന്റെ ഒരു ഭാഗമാണ്. അതായത് പമ്പാർ നദിയുടെ പ്രധാന കൈവഴികളിൽ ഒന്നാണ് ഇത്. ചെറിയ കുട്ടികൾക്ക് പോലും സുരക്ഷിതമായി കുളിക്കാൻ കഴിയുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. സുരക്ഷാ വലയങ്ങൾ ഒരുക്കി വനപാലകരും നമുക്ക് ചുറ്റുമുണ്ട്. വെള്ളത്തിലിറങ്ങിയപ്പോൾ നല്ല തണുത്ത വെള്ളം, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. കിളി പാറും മാതിരി തണുപ്പാ. നല്ല തണുത്ത വെള്ളമാണ്, രക്ഷയില്ല കേട്ടോ. നല്ല ക്ലിയർ വാട്ടറും, ഒരു ഒഴുക്കുള്ള കാരണം നല്ല ക്ലിയറും ഉണ്ട് വെള്ളത്തിന്. എപ്പോൾ വേണമെങ്കിലും വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടാന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സോ അപകടം എപ്പോൾ വേണമെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. അവിടെ കയറ് വെച്ച് കെട്ടിയിട്ടുണ്ട്. അത് ആ ഏരിയയിലേക്ക് അധികം കിടക്കണ്ട എന്നുള്ളതാണ് ഫോറസ്റ്റ് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുള്ളത്. എന്നാൽ പോലും നമ്മുടെ മലയാളി പ്ലേയേഴ്സ് അല്ലേ, എങ്ങനെ പോയാലും പോയി എൻജോയ് ചെയ്യുന്നത് ചെയ്യും. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്. കുട്ടികളെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ച് കുത്തിരിക്കുക പിള്ളേര്. ഫ്രീസൺ ട്രാവൽ വ്ളോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.